ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്നൊരു ജലദോഷത്തിനുള്ള റെമഡി ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണിത്. ഞാൻ ട്രൈ ചെയ്ത് കുടിച്ചിട്ട് എനിക്ക് സുഖമായിട്ടുള്ള ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മുടെ റെമഡിയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ വീഡിയോ കാണാം കേട്ടോ. എനിക്ക് നല്ല ജലദോഷമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടൊരു മഴ പെയ്തു. കുറേ കാലം കൂടിയാണ് ഇവിടെ ഇതുപോലെ ഹെവി റെയിനിങ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ചെറിയ മഴയൊക്കെ പെയ്യാറുണ്ട്. ഹെവി റെയിനിങ് ഇവിടെ കുറേ കാലം കൂടിയിട്ടാണ് ഉണ്ടായത്. അപ്പം കരൂരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കി വെള്ളത്തിൽ ഒഴുക്കി വിടാം. താഴത്തെ വീട്ടിൽ കുട്ടി വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്. അപ്പം അവനതൊക്കെ കാണുമ്പോൾ സന്തോഷമാവില്ല പറഞ്ഞ് ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു മഴ കൊള്ളാൻ വേണ്ടിയിട്ട്, മഴ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. പിന്നെ മക്കൾസിനൊക്കെ ഒരു സന്തോഷമാവുന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ഈ വാതൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ കൂടെ ഒരു കടലാസ് തോണിയൊക്കെ ഒഴുക്കി വിടാമെന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആകപ്പാടെ പണി കിട്ടി, എനിക്ക് ജലദോഷം പിടിച്ചു പിറ്റേ ദിവസം. ഇവിടുത്തെ കുട്ടികൾക്ക് കടലാസ് തോണിയുടെ കഥയൊന്നും അറിയില്ല. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി ഒഴുക്കിടാൻ ഓർത്ത് നിന്നതാണ്, പണി കിട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കണോട് പ്രസ് ചെയ്യണേ, അപ്പോഴാണ് നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെമഡിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4-5 ഗ്രാമ്പൂ, നല്ല ഗ്രാമ്പൂ ആയിരിക്കണേ, നല്ല അറ്റത്ത് പൂവൊക്കെ ഉള്ള നല്ല ഗ്രാമ്പൂ ആയിരിക്കണേ. അപ്പോൾ അത് അന്നേരമാണ് നല്ല ആ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു സ്ട്രോങ് എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കാം. ഈ ഗ്രാമ്പൂവും കറുവാപ്പട്ടയും കൂടെ നല്ലോണം വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കട്ടെ. നമുക്ക് ഇഞ്ചി റെഡിയാക്കി എടുക്കാം. ഇഞ്ചി ഒന്ന് തോല് കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഇഞ്ചി ഒക്കെയാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിത് കുടിച്ചിട്ട് എനിക്ക് നല്ല ഭേദം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൊണ്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ജലദോഷമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുടിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി നല്ലതുപോലെ ചതച്ചെടുക്കുകയാണ്. നല്ലതുപോലെ അങ്ങ് ചതയ്ക്കുക, അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിക്കണം. അപ്പോൾ ഇഞ്ചി ഇവിടെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ചേർക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി അത് നല്ലതുപോലെ തിളച്ചിട്ട് വറ്റി 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആയിട്ട് മാറണം. അപ്പോൾ അതുവരെ തിളയ്ക്കണം. ഇതിൽ കൂടുതൽ വെള്ളം വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ കൂടുതൽ വെള്ളം വെച്ചാൽ മതി. ഇപ്പം ഞാനിവിടെ ടീ ആയിട്ടാണ് എടുക്കാൻ പോകുന്നത്, രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ടീ ആയിട്ട് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറച്ച് മല്ലിയും കുറച്ച് കുരുമുളകും കൂടെ മല്ലി ചതയ്ക്കണ്ട, മല്ലി മുഴുവനായിട്ട് ഇട്ടിട്ട് കുറച്ച് കുരുമുളകും കൂടെ ചതച്ചിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ ഈ തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ടാണിത് ഞാൻ ടീ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ടീ ആക്കി എടുക്കുമ്പോൾ എനിക്ക് നല്ല എഫക്റ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുടിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര തൊണ്ടവേദനയും എടുക്കാനൊരു ബുദ്ധിമുട്ടും സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ടീ ആക്കി കുടിക്കുന്നത് രാവിലെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടീ ആക്കി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷ് മല്ലി, ഇതുപോലത്തെ മുഴുമല്ലി കേട്ടോ, മുഴുവനായിട്ടുള്ള മല്ലി ചേർത്ത് കൊടുക്കാം. കുറച്ച് 2 സ്പൂൺ എടുത്ത് ചേർത്ത് കൊടുക്കാം വെള്ളത്തിലോട്ട്. ഇത് വറുക്കാത്ത മല്ലി കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ച വറുക്കാത്ത മല്ലിയാണിത്. പിന്നെ നമുക്ക് കുരുമുളക്, ഈ കുരുമുളക് ഇടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ആ നല്ല എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നിങ്ങൾക്ക് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്, ടീ ആയിട്ട് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്. അപ്പോൾ ഞാനിവിടെ ടീ ആയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ടീ റെഡി ആയിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ചായപ്പൊടി ഇട്ടതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കണ്ട. ഞാനതൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. നല്ല ചൂടാട്ടോ. ഇപ്പം നല്ല മഴക്കാലമായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇതുപോലത്തെ ഒരു ഡ്രിങ്ക് ആവശ്യമാണ്. എല്ലാവരും ചുക്ക് കാപ്പി കുടിക്കാറുണ്ട്. എന്നാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഭേദമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കാരണം അല്ലാതെ കുടിക്കുമ്പോൾ ഒരു കയ്പ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൽക്കണ്ടം ചേർക്കാം, ഇല്ലെങ്കിൽ ശർക്കര, നാടൻ ശർക്കര ഇല്ല, അത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അപ്പോൾ രാവിലെ തന്നെ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു എനർജിയാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ജലദോഷമൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ആകെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും, ആകെ ഒരു മൂടിയായിരിക്കും, നമുക്ക് ഒന്നിനും ഒരു ഉത്സാഹം ഉണ്ടാവില്ല. പക്ഷേ ഇതൊന്ന് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തൊണ്ടവേദനയൊക്കെ മാറിയിട്ട് നല്ലൊരു സുഖം ഉണ്ടാകും. അപ്പോൾ കുടിച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ.